ഡിസിബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ 16-ാം തീയതി വരെ ലോക്ക്ഡൗൺ ആണ്. എന്നാൽ 16-ാം തീയതിക്ക് ശേഷവും സംസ്ഥാനത്ത് ലോക്ക്ഡൗൺ നീട്ടുവാനുള്ള സാധ്യത ഇപ്പോൾ വളരെയധികമായിരിക്കുന്നു. പ്രധാനമായും 3 കാരണങ്ങളാണ് ലോക്ക്ഡൗൺ നമ്മുടെ സംസ്ഥാനത്ത് നീട്ടുവാൻ കാരണമാകുക. ഇതിൻ്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുമെന്നതിനാലാണിത്. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കോവിഡ് വ്യാപനത്തിൻ്റെ 2-ാം തരംഗത്തിൽ 3 ലക്ഷത്തിലധികം കേസുകളാണ് രാജ്യത്ത് പ്രതിദിനം റിപ്പോർട്ട് ചെയ്യുന്നത്. മെഡിക്കൽ ഓക്സിജൻ ഉൾപ്പെടെ ചികിത്സ സൗകര്യങ്ങൾക്കും ദൗർലഭ്യം നേരിടുന്നു. നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ 5-ഓ 10-ഓ മടങ്ങ് മരണങ്ങൾ പ്രതിദിനം രാജ്യത്ത് സംഭവിക്കുന്നുണ്ടാവാം എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 10% ൽ അധികമായ ജില്ലകൾ അടച്ചിടണമെന്ന് ICMR നിർദ്ദേശിക്കുന്നത്. 1-ഓ 2-ഓ ആഴ്ചത്തെ ലോക്ക്ഡൗൺ അല്ല, പകരം 6 മുതൽ 8 ആഴ്ച വരെ തുടർച്ചയായ ലോക്ക്ഡൗൺ ഇങ്ങനെയുള്ള ജില്ലകളിൽ തുടരണമെന്നാണ് ICMR ഡയറക്ടർ ജനറൽ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ 533 ജില്ലകളിൽ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 10% മുകളിലാണ്. ഡൽഹി, മുംബൈ, ബംഗളൂരു തുടങ്ങിയ മെട്രോ സിറ്റികളും ഇതിലുൾപ്പെടും. 10% മുകളിലുള്ള ജില്ലകളിൽ കർശനവും 8 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൗൺ നിയന്ത്രണങ്ങൾ തുടരണമെന്നുമാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് നിർദ്ദേശിക്കുന്നത്. സാമ്പത്തിക തിരിച്ചടി പരിഗണിച്ച് ദേശീയ ലോക്ക്ഡൌൺ വേണ്ടെന്ന കേന്ദ്ര നിലപാട് നിലനിൽക്കെ ICMR ഡയറക്ടർ ജനറൽ ഡോക്ടർ ബൽറാം ഭാർഗവിൻ്റെ അഭിപ്രായം നിർണായകമായ ഒന്നാണ്. 2-ാമതായി, സംസ്ഥാന തലത്തിൽ കോവിഡ് ബാധിതരുടെ എണ്ണവും പോസിറ്റിവിറ്റി റേറ്റും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ 16-ാം തീയതി കഴിഞ്ഞും ലോക്ക്ഡൗൺ നീട്ടുന്നത് സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഇന്നത്തെയും നാളത്തെയും കോവിഡ് കണക്കുകൾ കൂടി വിലയിരുത്തിയാകും അന്തിമ തീരുമാനം. ലോക്ക്ഡൗൺ നീട്ടണമെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെയും കോവിഡ് വിദഗ്ധ സമിതിയുടെയും നിർദ്ദേശം. എന്നാൽ അത് പാവപ്പെട്ടവരെ കൂടുതൽ ദുരിതത്തിലാക്കുമെന്ന അഭിപ്രായവുമുണ്ട്. പകരം ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കൂടുതലുള്ള മേഖലകളിൽ മാത്രം പൂർണ്ണ ലോക്ക്ഡൗണും മറ്റിടങ്ങളിൽ കർശന നിയന്ത്രണങ്ങളോടെ മിനി ലോക്ക്ഡൗണും മതിയെന്ന നിർദ്ദേശവും സർക്കാരിന് മുന്നിലുണ്ട്. നിലവിൽ 4.32 ലക്ഷം പേരാണ് ചികിത്സയിലുള്ളത്. ലോക്ക്ഡൗൺ പെട്ടെന്ന് പിൻവലിച്ചാൽ വ്യാപനം വീണ്ടും കൂടാനിടയുണ്ട്. ICU, വെന്റിലേറ്ററുകൾ എന്നിവ മിക്ക ജില്ലകളിലും നിറഞ്ഞിരിക്കുകയാണെന്നും ആരോഗ്യവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ലോക്ക്ഡൗൺ നീട്ടുന്ന തീരുമാനം ഇപ്പോഴത്തെ ലോക്ക്ഡൗണിൻ്റെ അവസാനഘട്ടത്തിലാണ് തീരുമാനിക്കുക എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ലോക്ക്ഡൌൺ നീട്ടുന്നതിന് ഇനി പ്രത്യേക ഒരുക്കമൊന്നും ആവശ്യമില്ല എന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇന്നലെ 43,000-ത്തിലധികമായിരുന്നു പുതിയ കോവിഡ് കേസുകൾ. പോസിറ്റിവിറ്റി നിരക്ക് 29%-ത്തിലേറെയായിരുന്നു. ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കുകളാണ് ഇന്നലത്തേത്. കോവിഡ് രോഗം അതിവേഗം വ്യാപിക്കുമെന്നതിനാലും രോഗികളുടെ എണ്ണം കുതിച്ചുയർന്നാൽ രാജ്യത്തെ ആരോഗ്യമേഖലയ്ക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ ഓക്സിജനും വെന്റിലേറ്ററുകളും ഹോസ്പിറ്റൽ അഡ്മിഷനും ഒന്നും കിട്ടാതെ രോഗികൾ മരിക്കുമെന്നും വ്യക്തമായ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തും രോഗികളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വന്നില്ലെങ്കിൽ ലോക്ക്ഡൗൺ നീട്ടുകയോ അല്ലെങ്കിൽ തത്തുല്യമായ കർശന നിയന്ത്രണങ്ങൾ തുടരുകയോ ചെയ്യാതെ മറ്റു പോംവഴികളൊന്നുമില്ല എന്നാണ് കരുതപ്പെടുന്നത്. 3-ാമത്തെ പ്രധാന കാര്യം, രാജ്യത്തെ കോവിഡ് കേസുകളിൽ 50.21% 5 സംസ്ഥാനങ്ങളിൽ നിന്നാണ്. 1-ാമത് മഹാരാഷ്ട്രയാണ്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും രോഗബാധ തീവ്രമാണ്. നിലവിലെ രാജ്യത്തെ കോവിഡ് കേസുകളിൽ 50%-ത്തിലധികവും ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതിനായതിനാൽ ഈ സംസ്ഥാനങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ വരുവാൻ സാധ്യത കൂടുതലാണ്. എല്ലാവരും സ്വയം സുരക്ഷിതരാവുകയും കോവിഡ് വ്യാപനം തടയുന്നതിനു വേണ്ടിയുള്ള നിയന്ത്രണങ്ങൾ പാലിക്കുകയും ചെയ്യുക. അതോടൊപ്പം കോവിഡ് രൂക്ഷമായി തുടർന്നാൽ ലോക്ക്ഡൗൺ നീട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.